വചനത്തെ ധിക്കരിക്കുക, ദൈവം നമുക്ക് നൽകിയ കൽപ്പനകളെ ധിക്കരിക്കുക, അത് വലിയ അപകടകരമായ ഒരു കാര്യമാണ്. അവൻ നമ്മുടെ മേൽ തിന്മയുടെ അരൂപികൾക്ക് സ്വാധീനം കടന്നു വരുന്നതിന് പിന്നിൽ ദൈവവചനത്തിൻ്റെയും ദൈവകൽപ്പനയുടെയും ലംഘനമുണ്ടെന്ന് തിരിച്ചറിയാം. ഇനി അനേക കുടുംബങ്ങൾ തകർന്ന് തരിപ്പണമായി പോയി, ഉയർച്ചയില്ല, അഭിവൃദ്ധിയില്ല, പാരമ്പര്യ രോഗങ്ങൾ, പരാജയങ്ങൾ, മാനസിക രോഗം, അങ്ങനെ അങ്ങനെ കുറേ പ്രശ്നങ്ങൾ പല കുടുംബങ്ങളിൽ. എന്തുകൊണ്ട് ഇത് കടന്നു വരുന്നു? പ്രധാനമായിട്ട് കുടുംബങ്ങളുടെ തകർച്ചയുടെ പിന്നിൽ ഉള്ള ചില പാപത്തിൻ്റെ മേഖലകളെ കുറിച്ച് ഒന്ന് പങ്കുവയ്ക്കുക. ഒന്ന്, അന്യ ദൈവ ആരാധന. രണ്ട്, വ്യഭിചാരം. മൂന്ന്, അബോർഷൻ. അന്യ ദൈവ ആരാധന, വ്യഭിചാരം, അബോർഷൻ, ഈ മൂന്ന് പാപങ്ങൾ നമ്മുടെ കുടുംബങ്ങളിൽ നടക്കുന്നുണ്ടോ, നടന്നിട്ടുണ്ടോ, അതിൻ്റെ തകർച്ച ഉണ്ടാവും. അന്യ ദൈവ ആരാധന, വ്യഭിചാരം, അബോർഷൻ. അടുത്തത്, മാതാപിതാക്കന്മാരുടെ കണ്ണുനീര്, കർത്താവിൻ്റെ അഭിഷിക്തരുടെ കണ്ണുനീര്, അഹങ്കാരം, ഇങ്ങനെ കുറേ പാപങ്ങൾ, ഇതും നമ്മുടെയൊക്കെ തകർച്ചയ്ക്ക് കാരണമായിട്ട് മാറുകയാണ്. നിയമാവർത്തന പുസ്തകത്തിൽ 18:9-14 വരെയുള്ള വചനങ്ങൾ, നിന്റെ ദൈവമായ കർത്താവ് തരുന്ന ദേശത്ത് വരുമ്പോൾ അവിടുത്തെ ദുരാചാരങ്ങൾ നീ അനുകരിക്കരുത്. മകനെയോ മകളെ ഹോമിക്കുന്നവൻ, പ്രാശ്നികൻ, ലക്ഷണം പറയുന്നവൻ, ആഭിചാരക്കാരൻ, മന്ത്രവാദി, വെളിച്ചപ്പാട്, ശുദ്രപ്രയോഗക്കാരൻ, ഇവർ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കരുത്. ഇവർ കർത്താവിന് നിന്ദിരാണ്. നിങ്ങൾ ജ്യോത്സ്യന്മാരെയും പ്രാശ്നികരെയും ശ്രമിക്കരുത്, അവരെടുക്കൽ പോകുവാനായിട്ട് പാടില്ല. മന്ത്രവാദികളുടെയോ ആഭിചാരക്കാരുടെ പിന്നാലെ പോകരുത്. ശുദ്രവിദ്യ നടത്തുന്നവര്, ശുദ്ധകർമ്മങ്ങൾ ചെയ്യുന്നവർ, ഇതൊക്കെ ഉള്ള സമയം, ഇതെല്ലാം ഒരു ഒരു സത്യമാണ്. നമ്മൾ മനസ്സിലാക്കുക, ഇതെല്ലാം നടക്കുന്നുണ്ട്. അഭിചാരവും ശുദ്ധകർമ്മവും മന്ത്രവാദവും പരിപാടികളൊക്കെ ഉണ്ട്. ജ്യോത്സ്യന്മാരെയും പ്രാശ്നികരെയും നിങ്ങൾ ശ്രമിക്കരുത്. ഭാവി അറിയാനായിട്ട് ജ്യോത്സ്യന്മാരുടെ ഒക്കെ പോവുക, ജാതകം എഴുതിച്ചു വെക്കുക, ഇതൊന്നും നമ്മൾ വിശ്വാസികൾ ചെയ്യാൻ പാടില്ല. ഇത് ഗൗരവമേറിയ ഒന്നാം പ്രമാണത്തിൻ്റെ ലംഘനമാണ്. അങ്ങനെ പോയിട്ടുണ്ടോ, അതിൻ്റെ തകർച്ചകൾ നമ്മുടെ കുടുംബം അനുഭവിക്കേണ്ടി വരും. കാരണം ഒന്നാം പ്രമാണം ലംഘിക്കുന്നത് അതിലൂടെ പിശാചിൻ്റെ അടിമത്തത്തിലാവുകയാണ് നമ്മുടെ കുടുംബങ്ങൾ. ഏറ്റവും ഗൗരവമേറിയ പാപമാണ് ഒന്നാം പ്രമാണത്തിൻ്റെ ലംഘനം. ഹല്ലേലൂയ. ഇത് വളരെ ഗൗരവമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. എസെക്കിയേൽ 13:20, മനുഷ്യരെ പക്ഷികളെ എന്ന പോലെ കുടുക്കിലാക്കുന്ന നിങ്ങളുടെ മന്ത്ര ചരടുകൾക്ക് ഞാൻ എതിരാണ്, അവ നിങ്ങളുടെ കരങ്ങളിൽ നിന്ന് ഞാൻ പൊട്ടിച്ചു കളയും. മനുഷ്യരെ കുടുക്കിലാക്കുന്ന, പക്ഷികളെ പോലെ കുടുക്കിലാക്കുന്ന നിങ്ങളുടെ മന്ത്ര ചരടുകൾക്ക് ഞാൻ എതിരാണ്. മന്ത്ര ചരടുകൾ, ഏലസുകൾക്ക് ഞാൻ എതിരാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം മന്ത്ര ചരട് കിട്ടുന്നവരും കഴുത്തിലും കയ്യിലൊക്കെ ഏലസൊക്കെ കെട്ടിക്കൊണ്ട്. കണ്ടിട്ടുണ്ടോ ഈ പുട്ടുകുറ്റി പോലെ, ചെറിയ പുട്ടുകുറ്റി പോലെ കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? ആ പലരുടെയും ചരട് കടുത്ത ഈ ഇതിൻ്റെ എന്നാ ഈയത്തിൻ്റെയും അല്ലെങ്കിൽ സ്വർണത്തിൻ്റെയും ഒക്കെ പുട്ടുകുറ്റി ഇങ്ങനെ കടുത്ത കാണാം. ഇതൊന്നും ക്രിസ്ത്യാനിക്കുള്ളതല്ല കേട്ടോ. ക്രിസ്ത്യാനി ഇതിൻ്റെ പുറകെയൊന്നും പോകാനായിട്ട് പാടില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. സങ്കീർത്തനം 16:4 പറയുന്നു, അന്യ ദേവന്മാരെ അനുഗമിച്ച് നിങ്ങളുടെ ദുരിതം നിങ്ങൾ വർദ്ധിപ്പിക്കരുത്. അന്യ ദൈവങ്ങളുടെ പിന്നാലെ, അന്യ ദേവന്മാരുടെ പിന്നാലെ നിങ്ങൾ പോകുവാനായിട്ട് പാടില്ല. തുടർന്ന് എന്താ പറയുന്നറിയാവോ, അന്യ ദൈവങ്ങളുടെ നാമം പോലും നിങ്ങൾ ഉച്ചരിക്കരുത്. അന്യ ദൈവങ്ങൾക്ക് രക്തത്തിൻ്റെ പാനീയ ബലി അർപ്പിക്കാനായിട്ട് പാടില്ല. വളരെ സീരിയസ് ആണ്, വളരെ ഗൗരവമാണിത്. അന്യ ദൈവങ്ങൾക്ക് ബലിയർപ്പിക്കുക, കാഴ്ച അർപ്പിക്കുക ചെയ്യാൻ പാടില്ല. വചനം പറയുക, അന്യ ദൈവങ്ങളുടെ നാമം പോലും നിന്റെ നാവ് കൊണ്ട് നീ ഉച്ചരിക്കാനായിട്ട് പാടില്ലെന്നാണ് വിശുദ്ധ ബൈബിളിൽ എഴുതിയിരിക്കുന്നത്. അല്ലല്ലിയ, ദൈവത്തിൻ്റെ വചനം അത് ഡൈല്യൂട്ട് ചെയ്തുള്ള പരിപാടിയൊന്നും ഇവിടെ നടക്കത്തില്ല. ദൈവത്തിൻ്റെ വചനം എന്താണോ അതാത്തെ പടി അനുസരിച്ച് പറ്റത്തുള്ളൂ. അങ്ങനെ ദൈവത്തിൻ്റെ വചനത്തിന് വില കൊടുക്കാതെ ജീവിച്ചുകൊണ്ടാണ് നമ്മുടെ കുടുംബമൊക്കെ തകർന്ന് തരിപ്പണമായിട്ട് പോയത്. ആരൊക്കെ ദൈവത്തിൻ്റെ വചനം അതേപടി അനുസരിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടോ ആ കുടുംബങ്ങളെ ദൈവം അനുഗ്രഹിക്കും. ഒരു തിന്മയുടെ ശക്തിക്കോ ആർക്കും അങ്ങനെയുള്ള കുടുംബങ്ങളെ തകർക്കാനായിട്ട് പറ്റത്തില്ല. അല്ലേ ലിയ. നിയമാവർത്തന പുസ്തകത്തിൽ 7:25,
അവരുടെ ദേവന്മാരുടെ വിഗ്രഹങ്ങൾ അഗ്നിയിൽ ദഹിപ്പിക്കണം. നിങ്ങൾക്ക് ഒരു കെണിയാകാതിരിക്കാൻ അവയിലുള്ള വെള്ളിയോ സ്വർണമോ മോഹിക്കുകയോ എടുക്കുകയോ ചെയ്യരുത്. എന്തെന്നാൽ ഞങ്ങളുടെ ദൈവമായ കർത്താവിന് ഇത് നിന്ദ്യമാണ്. വിഗ്രഹത്തെ പോലെ നിങ്ങളും ശാപഗ്രസ്തരാകാതിരിക്കാൻ നിന്ദ്യമായ ഒരു വസ്തുവും വീട്ടിലേക്ക് കൊണ്ടുവരരുത്. അതിനെ നിശേഷം വെറുക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്യണം. എന്തെന്നാൽ അത് ശാപഗ്രസ്തമാണ്. നിന്ദ്യമായ ഒരു വസ്തുക്കളും നമ്മുടെ വീട്ടിൽ വെക്കാൻ പാടില്ലെന്ന വചനം പറയുന്നത്. നിന്ദ്യമായ വസ്തുക്കള് അതെന്തൊക്കെയാണെന്ന് നിങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊക്കെ നമ്മളത് അത് മനസ്സിലാക്കി കണ്ടുപിടിച്ചു കൊടുക്കുക. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഈ അടുത്ത നാളിൽ ഒരു വ്യക്തിയോട് ഷെയർ ചെയ്താണ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തിരുഹൃദയ രൂപം വിദേശത്താണ് ജോലി ചെയ്യുന്ന അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വലിയൊരു തിരുഹൃദയത്തിൻ്റെ രൂപം, അത് താഴെ വീണ് പൊട്ടി, ചില്ല് പൊട്ടി. അപ്പോൾ ഈ രൂപം ഫ്രെയിം ചെയ്യാനായിട്ട് വീട്ടിൽ കൊടുത്തു. അപ്പം എൻ്റെ ബായിക്ക് മൊത്തം പൊളിക്കുമ്പോൾ ഇതാ ഒരു അന്യ ദൈവത്തിൻ്റെ പടം ആ തിരുഹൃദയത്തിൻ്റെ ആ പടത്തിൽ ഒട്ടിച്ചു വെച്ചിരിക്കുക. ബായിക്കിൽ ഒട്ടിച്ചു വെച്ചിരിക്കുക, ആർക്കും കാണത്തില്ല. ഇതിൻ്റെ ബായിക്ക് പൊളിച്ചപ്പോഴാണ് ഇത് കാണുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ച് കുടുംബത്തിൽ കുറേ പ്രശ്നങ്ങളും അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം പറയണം, എത്ര ആലോചിച്ചിട്ടും ഈ പടം അവിടെ വന്നുവെന്നറിയത്തില്ല. എന്നിട്ട് പിന്നെ ആകെ ഒരു ചിന്തയുള്ളത് ഈ പടം വാങ്ങിച്ചിട്ട് ഒരിടത്ത് ഫ്രെയിം ചെയ്യാൻ കൊടുത്തു. ഫ്രെയിം ചെയ്ത് കൊണ്ടതിന് ശേഷം പിന്നീട് എടുത്തിട്ടുമില്ല. അപ്പം അദ്ദേഹം വിചാരിക്കുന്നു അവിടെ വെച്ചത് സംഭവിച്ചായിരിക്കാം. എന്തുമട്ടെ, അതുപോലെ തന്നെ ഈയിടെ ഒരു സംഭവം കണ്ടാണ്, മാതാവിൻ്റെ ഒരു സ്റ്റാച്യു തറവിന് പൊട്ടി. പൊട്ടിക്കഴിഞ്ഞപ്പോൾ ആ സ്റ്റാച്യുവിൻ്റെ ഉള്ളിൽ ഒരു അന്യ ദൈവത്തിൻ്റെ ചെറിയ വിഗ്രഹം വെച്ചിരിക്കുന്നു. അങ്ങനൊക്കെ കുറേ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. ഹല്ലേലൂയ. നമ്മൾ മനസ്സിലാക്കുക, അന്യ ദൈവങ്ങളെ ആരാധിക്കുവാനോ കുമ്പിടുവാനോ വണങ്ങുവാനോ പാടില്ല. നിങ്ങൾ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും ദുരിതുക്കളും ആചരിക്കുന്നു പോലും നിങ്ങളുടെ ഇടയിൽ ഞാൻ അധ്വാനിച്ചത് വൃഥാവിലായോ? ഗലാത്തിയ 5:10. നിങ്ങൾ ദിവസങ്ങളും മാസങ്ങളും ദുരിതുക്കളും വർഷങ്ങളും കാലങ്ങളും ആചരിക്കുന്നു പോലും നിങ്ങളുടെ ഇടയിൽ ഞാൻ അധ്വാനിച്ചത് വൃഥാവിലായോ? വചനം പറയാ, നിങ്ങൾ ദിവസങ്ങൾ നോക്കുന്നു, കാലങ്ങൾ നോക്കുന്നു, സമയങ്ങൾ നോക്കുന്നു, നിങ്ങളുടെ ഇടയിൽ ഞാൻ അധ്വാനിച്ചത് വൃഥാവിലായോ? നമ്മുടെ വീട്ടിൽ ഒരു കല്യാണം നടക്കുമ്പോൾ, അല്ലെ വീട് വെഞ്ചരിപ്പ്, അല്ലെ വീടിൻ്റെ കീർത്താവസ്ഥ, എന്തുമാവട്ടെ, ആദ്യമേ നമ്മൾ പലരും കത്തോലിക്കാ വിശ്വാസികൾ നോക്കുന്നത് കലണ്ടറേല, കർത്താവിൻ്റെ മുഖത്തല്ല നോക്കുന്നത്, കലണ്ടറേല. എന്തിനാ നോക്കുന്നത്? ആ പറഞ്ഞു, ആ അത് തന്നെ, രാഹുകാലം. രാഹുകാലം, ഗുളികകാലം, യമഹണ്ഡകാലം, മൂന്ന് കാലമാണ്. യമഹണ്ഡം അധികമായിരിക്കും അല്ലേ. അപ്പം രാഹുകാലം നോക്കി, രാഹുകാലമൊക്കെ നോക്കി വീട് കയറിത്താമസമൊക്കെ നടത്തി. എന്നിട്ട് എങ്ങനുണ്ട്? രാഹുകാലമൊക്കെ നോക്കി വിവാഹത്തിന് വീട്ടിൽ നിന്ന് അണിഞ്ഞ് ഒരുങ്ങി ഇറങ്ങിപ്പോയി. എന്നിട്ട് എങ്ങനുണ്ട് വിവാഹ ജീവിതം? കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് പള്ളിയിൽ നിന്ന് വന്നിട്ട് ഉച്ചക്ക് രാഹുകാല സമയമുണ്ട്, വന്നിട്ട് എവിടാ, വഴി നിന്നു, കൊടയും ചൂടി, മുഖത്തിട്ട് ആ പെയിൻ്റ് എല്ലാം വെയിൽ കൊണ്ട് ഇളകി അല്ലേ, എന്തൊരു ചൂട് സഹിച്ച് അവിടെ നിന്ന്. അല്ലേ പാവം, പെണ്ണുങ്ങൾക്ക് വരുന്നൊരു കഷ്ടപ്പാടേ. എന്നിട്ടോ രാഹുകാലം കഴിഞ്ഞിട്ട് ചെറുക്കൻ്റെ വീട്ടിൽ വന്നിട്ട് വലതുകാല് വെച്ച് കയറി. എന്നിട്ട് എങ്ങനുണ്ട്, ശരിയായോ? രാഹുകാലം നോക്കി കഴിഞ്ഞിട്ടാ നെറ്റിയെ കുരിശൊക്കെ വരപ്പിച്ചിട്ട് അന്ന് മുതൽ ആ കുടുംബത്തിൽ കുരിശ. എങ്ങനുണ്ട് വലതുകാലൊക്കെ വെച്ച് കയറിയിട്ട്? അല്ലേലൂയ. നമ്മൾ കാല് വെച്ച് കയറുന്നതോ ഒന്നുമല്ല കേട്ടോ, സമയമൊന്നും നോക്കാൻ പാടില്ല. ദൈവത്തിൻ്റെ മുൻപിൽ സമയമെല്ലാം എത്രയോ നല്ലതാ. ദാനിയേൽ 2:21, കാലങ്ങളും സമയങ്ങളും ദൈവമായ കർത്താവ് തീരുമാനിച്ചിരിക്കുന്നു. കാലങ്ങളും സമയങ്ങളും ദൃതുക്കളും വർഷങ്ങളെല്ലാം ദൈവമായ കർത്താവ് തീരുമാനിച്ചിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ് 1.5 മണിക്കൂർ സമയം കൊള്ളുകൾ, ആ സമയത്ത് ഇറങ്ങിയാൽ മൊത്തം പ്രശ്നമാണെന്ന് പറയുന്നത്. ആര് പറഞ്ഞ പ്രശ്നമാണെന്ന്? അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഒരു കത്തോലിക്ക വിശ്വാസി ഏറ്റെടുക്കാൻ പാടില്ല. അത് നമ്മൾ കൊണ്ടുനടക്കാൻ പാടില്ല. ഹൃദയത്തിൽ അത് വിശ്വസിക്കാൻ പാടില്ല. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമ്മൾ മനസ്സിലാക്കണം, സമയത്തിൻ്റെ മേൽ, കാലത്തിൻ്റെ മേൽ, ഈ ലോകത്തിൻ്റെ മേൽ മുഴുവൻ ആധിപത്യമുള്ളവനാ കർത്താവായ യേശു ക്രിസ്തു. പാപിക്കും രോഗിക്കും സൗഖ്യവുമായി, അന്ധനും ബധിരനും മോചനമായി, തളർന്നു പോയ മനസ്സുകളിൽ പുതു ഉത്ഥാനത്തിൽ